കല്ലും ടൈൽസും കീ ചെയിനും ഒക്കെ പൊടിക്കാൻ പറ്റുന്ന മിക്സർ ഗ്രൈൻഡേഴ്സ് ഉണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടോ? ഇല്ല, പ്രീതിയുണ്ട്. Today we are going to be a part of an event for the title of The most powerful mixer grinder to grind the toughest items given by Asia Book of Records. പ്രീതി അവരുടെ മോസ്റ്റ് പവർഫുൾ മിക്സിയായ പ്രീതി സോഡിയാക് മിക്സി ആയിരുന്നു ഈ റെക്കോർഡിന് വേണ്ടി ചൂസ് ചെയ്തത്. ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ടോപ്പ് മോസ്റ്റ് ക്രിയേറ്റേഴ്സ് ആയ മിക്കവരും ഈ ഇവന്റിനുണ്ടായിരുന്നു. നമുക്കാണ് ഇവിടുത്തെ ഏറ്റവും ടഫസ്റ്റ് മെറ്റീരിയൽസ് കിട്ടിയേക്കുന്നത്, ടൈൽസ്. എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസോടും കൂടി വിത്ത് ദെയർ ഇൻസ്ട്രക്ഷൻസ് ഞങ്ങൾ അത് സ്റ്റാർട്ട് ചെയ്തു. പുഷ്പം, ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. 1 മിനിറ്റിനുള്ളിൽ ടൈൽസ് ഒക്കെ സിമെന്റ് പൊടി പോലെ. ബാക്കിയുള്ള എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും സെയിം റിസൾട്ട് തന്നെ ആയിരുന്നു. എല്ലാം അരഞ്ഞ് തവിട് പൊടിയായി. So happy to be a part of this record and we are thrilled with the result of the Zodiac mixie. Kollam Foodiesia, positive vibes only.